കേരളത്തിനകത്തു പുറത്തും ഒരുപാട് വെള്ളച്ചാട്ടങ്ങളെക്കുറിച്ച് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. പലരും പോയി അനുഭവിച്ചിട്ടുമുണ്ട്. എന്നാൽ ഒരിക്കലും ആരും റെക്കമെൻഡ് ചെയ്യാത്ത ഒരു വെള്ളച്ചാട്ടം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കണ്ടിരിക്കേണ്ട വെള്ളച്ചാട്ടങ്ങളിലൊന്നെന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും പച്ചപ്പും ഭംഗിയും വന്യതയും എല്ലാം ചേർന്നൊരു സാഹസിക യാത്രാനുഭവം നൽകുന്ന സ്ഥലമാണിത്. ആർത്തലച്ച് കുത്തിയൊഴുകുന്ന ഈ വെള്ളച്ചാട്ടം അകലെ നിൽക്കുമ്പോൾ തന്നെ കേൾക്കാം അതിൻ്റെ ഹുങ്കാരസ്വരം. കാട് കയറി അതിൻ്റെ അടുത്ത് എന്നാലോ ഇത്രയും മനോഹരമായ മറ്റൊരു വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ടോ എന്ന് പോലും തോന്നിപ്പോകും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും സാധാരണ വെള്ളച്ചാട്ടങ്ങളിൽ കാണുന്ന പോലുള്ള തിരക്കോ ആൾക്കൂട്ടമോ ഒന്നും ഇവിടെ കാണില്ല. പറഞ്ഞു വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഒരു വെള്ളച്ചാട്ടത്തെക്കുറിച്ചാണ്. ഉരക്കുഴി വെള്ളച്ചാട്ടം. കാടിനു നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടം കാഴ്ചയിൽ പകരം വെക്കാനില്ലാത്ത ഒരിടമാണ്. ആകാശം പോലും മറയ്ക്കുന്ന വിധത്തിൽ ഭീമാകാരങ്ങളായ മരങ്ങൾ നിറഞ്ഞ കാടിനു നടുവിലാണ് ഉരക്കുഴി വെള്ളച്ചാട്ടമുള്ളത്. കക്കയം അണക്കെട്ടിനോട് ചേർന്നാണ് ഈ വെള്ളച്ചാട്ടം. ഇത്ര അടുത്തായിരുന്നിട്ട് കൂടി വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇവിടം സന്ദർശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും അപകടകാരിയായ വെള്ളച്ചാട്ടം എന്നാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. പാറക്കൂട്ടങ്ങളാലും ഇടതൂർന്ന വനത്താലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഉരക്കുഴി വെള്ളച്ചാട്ടം അത്ര എളുപ്പത്തിൽ എത്തിപ്പെടുവാനും പറ്റില്ല. ഈ വനമോ ഇവിടുത്തെ പാറക്കൂട്ടങ്ങളോ അല്ല, മറിച്ച് പാറക്കെട്ടുകൾക്കിടയിലൂടെ താഴേക്ക് കുതിച്ചൊഴുകുന്ന വെള്ളച്ചാട്ടത്തിൽ പെട്ടുപോയാൽ ജീവനോടെയോ അല്ലാതെയോ പിന്നൊരു മടങ്ങിവരവില്ല എന്നതാണ്. വെള്ളച്ചാട്ടത്തിൽ വീണാൽ തെരച്ചിൽ പോലും ഇല്ലാത്ത, സാധ്യമാകാത്ത ഒരു വെള്ളച്ചാട്ടമാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം. ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിൽ അകപ്പെട്ടാൽ തിരച്ചിൽ നടത്താൻ പറ്റില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ തിരയാൻ മെനക്കെടാനോ തിരയാനോ ആർക്കും തന്നെ സാധിക്കുകയുമില്ല. രണ്ടുപേര് വെള്ളച്ചാട്ടം കാണാൻ പോയി അതിലൊരാൾ അപകടത്തിൽപ്പെടുകയാണെങ്കിൽ മറ്റേയാൾ തിരിച്ചു പോവുക എന്നല്ലാതെ വേറെ ഒരു പോംവഴിയും ഇല്ലാത്ത ഒരു വെള്ളച്ചാട്ടമാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം. ഉരക്കുഴി വെള്ളച്ചാട്ടത്തിന് ഈ ഒരു പേര് വരാനൊരു കാരണമുണ്ട് കേട്ടോ. ഒരു കഥ തന്നെയുണ്ട്. അതായത് കാലങ്ങളായി വെള്ളം കുത്തിയൊലിച്ച് വീണ് വെള്ളച്ചാട്ടം പോകുന്ന വഴികളിലെ പാറക്കല്ലുകളിൽ നിറയെ ഉരല് പോലുള്ള കുഴിയുള്ള കുഴികളാണ്. ഇതിനകത്തേക്ക് വീണാൽ പിന്നെ ആർക്കും ഇവരെ രക്ഷപ്പെടുത്തുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് ഉരൽക്കുഴി വെള്ളച്ചാട്ടം, ഉരക്കുഴി വെള്ളച്ചാട്ടം എന്ന് അറിയപ്പെടുന്നത്. വെള്ളച്ചാട്ടത്തിന് അടുത്തേക്ക് എത്തിച്ചേരുവാൻ സാധിക്കാത്ത വിധത്തിൽ പാറക്കെട്ടുകൾ ചുറ്റിലും നിൽക്കുന്നുണ്ട്. എന്നാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഇതൊന്നും ഒരു തടസ്സമല്ല കേട്ടോ. വെള്ളച്ചാട്ടത്തോട് ചേർന്നൊരു പാലമുണ്ട്. ഇതിൽ കയറി നിന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ കാണാം. കക്കയം ഡാമും പരിസരവും കാണുവാൻ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ഉരക്കുഴി വെള്ളച്ചാട്ടം കാണാൻ മറക്കണ്ട. ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്ന് നോക്കാം. ശരിക്കും കക്കയം ഡാമിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ കാട്ടിലൂടെ സഞ്ചരിച്ചാൽ ഉരക്കുഴ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. വെള്ളച്ചാട്ടം തുടങ്ങുന്ന സ്ഥലത്താണ് നിങ്ങൾ എത്തുക. കോഴിക്കോട് നിന്നും ബാലുശ്ശേരി റൂട്ടിൽ 64.6 കിലോമീറ്റർ ദൂരമാണ് ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. കക്കയം ഡാം സൈറ്റിൽ നിന്നും ഇവിടേക്ക് വനത്തിനുള്ളിലൂടെ നടന്നു വരാം. വൈകുന്നേരം 5 മണി വരെ മാത്രമേ ഇവിടേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. വീക്കെൻഡ് യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത യാത്ര ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് ആയിക്കോട്ടെ.